നമസ്കാരം റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം പി എസ് സിയുടെ നമ്പർ വൺ ഗോൾ കീപ്പറായിട്ട് ആരായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക ഗാൽറ്റിയർ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസ് കോൺഫറൻസിൽ കൃത്യമായിട്ട് പറഞ്ഞു പോയ സീസണിലെ പോലെ ഡൊണാരുമയെയും കെയ്ലർ നവാസിനെയും മാറി മാറി ഉപയോഗിക്കുന്ന രീതി ഉണ്ടാവില്ല റൊട്ടേഷൻ ഉണ്ടാവില്ല പകരം ഒരാളെ നമ്പർ വൺ ഗോൾ കീപ്പറാക്കും മറ്റൊരാൾ നമ്പർ ടു ആയിരിക്കും പിന്നെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്പർ ടുവിന് വേണമെങ്കിൽ അവസരങ്ങൾ ലഭിക്കുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് അതുകൊണ്ട് തന്നെ രണ്ട് ടോപ്പ് ക്ലാസ് വേൾഡ് ക്ലാസ് ഗോൾ കീപ്പർമാർ ഒരുമിച്ചുണ്ടാകുമ്പോൾ ആരെയായിരിക്കും പി എസ് സി നമ്പർ വൺ ആക്കുക എന്നുള്ളൊരു സംശയം ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നു ഇപ്പോഴിതാ ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ജിയാലുഗി ഡൊണാരുമയാണ് നമ്പർ വൺ ഗോൾ കീപ്പറായിട്ട് ഗാൽറ്റിയർ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് വാർത്ത ലേഖിപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് ടി വൈ സി സ്പോർട്സും മറ്റു മാധ്യമങ്ങളും ഒക്കെ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റിപ്പോർട്ടിൽ പറയുന്നത് ഗാൽറ്റിയർ ഡൊണാരുമയെ ചൂസ് ചെയ്യുന്നു അതുകൊണ്ട് തന്നെ കെയ്ലർ നവാസിന് പുറത്തേക്കുള്ള വഴി ഒരുങ്ങുകയാണ് എന്നാണ് അതായത് കെയ്ലർ നവാസ് അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പ്ലെയിൻ ടൈമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് പി എസ് സിയിൽ നിന്ന് പുറത്തുപോയി മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം തൻ്റെ കരിയർ വീണ്ടും കെട്ടിപ്പടുക്കുമെന്ന പ്രതീക്ഷയാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഉള്ളത് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം പ്രായത്തിനൊരു ആനുകൂല്യം ജിയാൻലൂഗി ഡൊണാരുമയ്ക്ക് ഉണ്ട് മാത്രമല്ല അദ്ദേഹം പോയ യൂറോ കപ്പിൽ മികച്ച താരമായിട്ട് പരിഗണിക്കപ്പെട്ട താരമാണ് ആ രൂപത്തിലുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ള താരമാണ് മികച്ച പൊട്ടൻഷ്യലുള്ള കളിക്കാരനാണ് അതുകൊണ്ട് തന്നെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു പരിഗണന നൽകുമ്പോൾ ഭാവിയിലേക്ക് കൂടി നോക്കുമ്പോൾ ഡൊണാരുമയ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് പി എസ് സിക്ക് ചെയ്യാനുള്ളത് അത് തന്നെ ഗാൽറ്റിയറും ചെയ്യുന്നു ഇനി കെയ്ലർ നവാസ് എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത് വീഡിയോ അവസാനിക്കുന്നു ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം